സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസി വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. വെട്ടിപ്പിടുത്തങ്ങളുടെ പുസ്തകമാണ് ജോഷുവയുടെ ഗ്രന്ഥം ബുക്ക് ഓഫ് കോൺക്വസ്റ്റ്. ദൈവിക വാഗ്ദാനത്തിന്റെ പൂർണ്ണതയിലേക്ക് അടുത്ത പടിയെന്നോണം, അതുമല്ലെങ്കിൽ അവസാന പടിയെന്നോണം വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള പ്രവേശം. അതേസമയം ഒന്നും തീരുന്നില്ല, മടക്കി കെട്ടിപ്പോകാൻ വരട്ടെ, ഇതൊരു തുടക്കം മാത്രമാണെന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണിത്. വാഗ്ദത്ത ഭൂമിയിൽ അതിജീവനത്തിൻ്റെയും സഹജീവനത്തിൻ്റെയും പുതിയൊരു ജീവിതപരപ്പ് രൂപം കൊള്ളുകയാണ്. മരുഭൂമിയുടെ താപവും അലച്ചിലുമില്ലാത്തൊരു ജീവിതപരപ്പ്. അവിടെ ഞാൻ ദൈവഗന്ധം പരത്തുന്നവനാണോ എന്നൊരു ചോദ്യം ധാർമ്മികമായ ഒരു ചോദ്യമായി തീരുകയാണ്. നാം വസിക്കുന്ന ഈ ധരയിൽ, നാം വസിക്കുന്ന ദേശത്ത് നമ്മൾ എന്ത് ധർമ്മമാണ് പുലർത്തുന്നത് എന്ന് വളരെയധികം വിചാരണകൾക്ക് വിധേയമായൊരു ഗ്രന്ഥമാണ് ജോഷുവയുടേത്. ചരിത്രപരമായ ധാരാളം പൊരുത്തക്കേടുകൾ അതിലുണ്ട്. ധാർമ്മികമായ പല സങ്കീർണതകളും അത് കാഴ്ചവെക്കുന്നുമുണ്ട്. ഉദാഹരണം, യുദ്ധവെറിയും കൂട്ടക്കൊലകളും മറ്റും. ഇങ്ങനെയൊരു ഗ്രന്ഥത്തെ ക്രിസ്ത്യാനികൾ വേദഗ്രന്ഥമായി ഗണിക്കുന്നതിൽ അതിനാൽ തന്നെ ഉൾക്കൊള്ളാനാകാത്ത പലരുമുണ്ട്. അക്ഷരാർത്ഥത്തിൽ വായിച്ചാൽ ക്രിസ്തീയ സ്നേഹത്തിൽ നിന്ന് ഇത്ര ഘടകബിരുദമായ ആശയങ്ങൾ വിവരിക്കുന്ന മറ്റൊരു പഴയ നിയമ ഗ്രന്ഥമില്ല എന്ന് വേണം പറയാൻ. എന്നാലും അത് ക്രിസ്തീയ വേദത്തിന്റെ ഭാഗമാകുന്നെങ്കിൽ അത് ആദിമസഭാപിതാക്കന്മാർ പഠിപ്പിച്ചു തരുന്നതുപോലെ അക്ഷരാർത്ഥത്തിൽ വായിച്ചതുകൊണ്ടല്ല, പകരം ചരിത്രഗതികളിലും മാനുഷിക വൈകല്യങ്ങളിലും അടയാളപ്പെടുന്ന ആ ഗ്രന്ഥത്തിൽ നിന്ന് ആഴമണിഞ്ഞ ഒരു ആത്മീയ വായനയാണ് നാം വായിച്ചെടുക്കേണ്ടത്. നാം നമ്മിലെ അക്രമവാസനകളെയും മാരകരീതിശാസ്ത്രങ്ങളെയും അഹംഭാവത്തെയും പരനിന്ദയെയും അങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഒരു ജനതയുടെ സാംസ്കാരിക സ്മരണയുടെ ബഹിർസ്ഫുരണമാണ് ആ ഗ്രന്ഥം. അതിനാൽ തന്നെ അതിൽ അകൃത്യങ്ങളും വൈപരീത്യങ്ങളും അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളും നന്മകളും തിന്മകളും എല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വേദഗ്രന്ഥത്തിലെ ഏത് പുസ്തകത്തെയും പോലെ അതൊരു മാനുഷിക കൃതി മാത്രമായി നാം വായിച്ചെടുക്കരുത്. അതിൽ ദൈവത്തിന്റെ കുറി കൂടി നാം കാണേണ്ടതുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശുവും അക്ഷരാർത്ഥത്തിൽ ജോഷുവ തന്നെയാണ്, യഹോശുവ, രക്ഷകൻ. പഴയ നിയമ യഹോശുവയിൽ നിന്ന് പുതിയ നിയമത്തിലെ യഹോശുവയിലേക്ക് ഒരു കുരിശിന്റെ വഴിയും ആഴവും ദൂരവുമുണ്ട്. സ്വയം പരിത്യജിക്കുന്ന ആത്മബലികളുടെ വഴിനടത്തമാണത്. ഇന്ന് ജോഷുവ 3 ഹവാർ കടന്നുപോകുക എന്നൊരു വാക്ക് 8 പ്രാവശ്യമാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്. ജീവിതത്തിന്റെ കടന്നുപോക്കുകൾ പ്രധാനമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വെറുപ്പിന്റെയും ആലസ്യത്തിന്റെയും ആസക്തികളുടെയും സുഖതാവളങ്ങളും താളങ്ങളും ഇട്ട് നാം മുന്നേറണം. ദേശം നല്ലതാണ്, എന്നാൽ ജനങ്ങൾ ഭീകരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടഞ്ഞു നിന്ന അവിശ്വസ്തരും കലഹപ്രിയരുമായ തന്റെ ജനത്തോട് നാഥൻ പറഞ്ഞിരുന്നു, ഈ ഒരുവനും എന്റെ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കില്ല എന്ന്. മോശ പോലും ആ കഠിന വിധിക്ക് ഇരയായിത്തീരുന്നു. ഈ ഒരു വാഗ്ദത്ത ദേശത്തേക്ക് ഈ ഇളം തലമുറയുടെ പ്രവേശത്തിൽ മോശയോടൊപ്പം എന്ന പോലെ നിന്നോടൊപ്പവും ഞാൻ ഉണ്ടായിരിക്കുമെന്ന്. അന്ന് ചെങ്കടൽ പിളർന്നെങ്കിൽ ഇന്നിതാ കുത്തിയൊഴുകി വരുന്ന. യോർദാൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഉയരത്തിൽ നിന്ന് ഒഴുകി വരുന്നത് എന്നാണ്. ആ യോർദാൻ നദി പിളർന്ന് ചിറ പോലെ നിൽക്കുകയാണ്. അതിൽ വാഗ്ദത്ത പേടകവുമായി ജനം മറുകര കടക്കുന്നു. ജെറിക്കോയിൽ വാഗ്ദത്ത ദേശത്തിന്റെ ആദ്യഖണ്ഡത്തിൽ അവർ അങ്ങനെ പാദങ്ങൾ ഉറപ്പിക്കുന്നു. ഏതു ജനത്തെയാണോ ഭീകരന്മാർ എന്ന് ഇസ്രായേലിയർ നേരത്തെ മുദ്ര കുത്തിയത് അവരെ എല്ലാം എണ്ണി പറഞ്ഞുകൊണ്ട് നാദിനിത പറയുന്നു, ഇവരെയെല്ലാം ആ ദേശത്ത് നിന്ന് ഞാൻ ബഹിഷ്കരിക്കുമെന്ന് നിനക്ക് വേണ്ടി. സങ്കീർത്തനം 114 ഈജിപ്ഷ്യൻ ഹല്ലേലിൽപ്പെട്ട ഒരു സങ്കീർത്തനമാണിത്. പുറപ്പാട് അനുഭവത്തെ ധ്യാനിക്കുന്നത് അതിസുന്ദരമായ ഭാവനാസമൃദ്ധമായ ഒരു കാവ്യവുമാണത്. ഇന്ന് ഇത് ഈ ഓർമ്മയെ ആഘോഷിക്കുന്നു. ദൈവത്തിന്റെ കരവേലയിലും സൃഷ്ടിയുടെ സർഗശക്തിയിലും ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് മറുഭാഷ സംസാരിക്കുന്ന ദേശത്തു നിന്ന് നാഥൻ അവരെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ. ഇന്നലെ നാം കണ്ടൊരു കാര്യമാണ് ഭാഷയെന്നത്, ഭാഷണമെന്നത്. ഇന്നിതാ കടുപ്പം പേർന്നൊരു ഭാഷയാണിത്. മുറിവേൽപ്പിക്കുന്ന ഭാഷ, എൻ്റേതല്ലാത്ത ഭാഷ, എന്നെ മനസ്സിലാക്കാത്ത ഭാഷ, ചുംബന ചുണ്ടുകളില്ലാത്ത ഭാഷ, അമ്മിഞ്ഞയേലാത്ത ഭാഷ, മറുഭാഷ. ഇത് ക്ലേശത്തിൻ്റെ അനുഭവം തന്നെയാണ് ബന്ധനത്തിൻ്റെയും. ഏഷ്യ 28:11, ജെറമിയ 5:15, പുറപ്പാട് 22. ദൈവം ഇങ്ങനെ ബന്ധനത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന തൻ്റെ ജനം, യൂത അവിടുത്തെ വാസഗേഹമായി, ഇസ്രായേൽ അവിടുത്തെ ആരൂഢമായി. ഇന്നലെ നാം കാണുകയായിരുന്നല്ലോ, നമ്മൾ തന്നെയാണ് ദൈവം കുടികൊള്ളുന്ന വാസസ്ഥലമെന്ന്. ആ ജനം പേറിക്കൊണ്ടുവരുന്ന വാഗ്ദത്ത പേടകം പോലും തങ്ങളിൽ വസിക്കുന്ന ദൈവസാന്നിധ്യത്തിന്റെ ഒരടയാളം മാത്രമാണ്. അന്ന് ആ ജനത്തിന് മുൻപിൽ പർവ്വതങ്ങൾ ഇളകിയാടി, ആട്ടിൻകൂറ്റന്മാരെ പോലെ അവർ തുള്ളിത്തെറ്റി, ജോർദാൻ പിന്മാറാനും ദൈവം ഇടവരുത്തി. ദൈവത്തിന്റെ അതുല്യമായ ശക്തിയും കാരുണ്യവുമാണ് ഇവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. നമ്മെ പ്രതി അത്രമാത്രം ശക്തി വൈപുല്യവും ഔത്സുഖ്യവും ദൈവം പ്രകടമാക്കുകയാണ്. അതിന്റെ ഭാഷയാണിത്. ഈ സ്നേഹത്തിന്റെ അവാജ്യമായ അതിസമ്പന്നമായ കുറി തന്നെയാണ് ഇന്ന് സുവിശേഷത്തിലും നാം വായിച്ചെടുക്കുന്നത്. അതിന്റെ പരിണതിയായി ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്നേഹത്തിന്റെ ജീവിത പ്രമാണങ്ങളും 18:21 മുതൽ 19:1 വരെ.
ഇന്നലെ സഹോദരരോട് നാം കാണിക്കേണ്ട ക്ഷമയും പാപമോചനവും സംബന്ധിച്ച വിചാരമായിരുന്നെങ്കിൽ ഇന്ന് അതുപോലെ തന്നെയാണ്. എന്നോട് തെറ്റ് ചെയ്യുന്നവനോട് 7 അല്ല 7 70 പ്രാവശ്യം ഞാൻ ക്ഷമിക്കണം. അതായത് എല്ലായ്പ്പോഴും തെറ്റ് ചെയ്യുമ്പോൾ എല്ലാം തന്നെ ഞാൻ ക്ഷമിക്കണമെന്ന്, കണക്കില്ലാതെ കലവറയില്ലാതെ ക്ഷമിക്കണമെന്ന്. ഇത് ദൈവം പ്രകടമാക്കുന്ന ദീർഘക്ഷമ മാക്രോത്തൂമിയായുടെ അനുകരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാജാവിൻ്റെയും രണ്ട് ഭൃത്യന്മാരുടെയും ഉപമനാഥൻ പറയുമ്പോൾ അവിടെ രാജാവ് തൻ്റെ കടക്കാരനോട് കാണിക്കുന്ന ആ ക്ഷമയെ ഈ വാക്കുകൊണ്ട് സുവിശേഷം അടയാളപ്പെടുത്തുന്നത്. ആദ്യ ഭൃത്യൻ രാജാവിന് നൽകാനുണ്ടായിരുന്നത് 10,000 താലന്താണ്. അസംഭവ്യമാംവിധം ഭീമമായ സംഖ്യയാണിത്. ഗ്രീക്കിൽ ഏറ്റവും വലിയ സംഖ്യ 10,000 ആണ്. ഏറ്റവും വലിയ നാണയമാകട്ടെ ഒരു താലന്തും. സിറിയായും യൂതായും ഇദുമയായും റോമിന് നൽകിയിരുന്ന മൊത്തം കപ്പം 1 വർഷം 600 താലന്ത് മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കുക. എന്നിട്ടും തിരിച്ചടക്കാനാകാത്ത അഭീമമായ കടം രാജാവ് ഒന്നും നോക്കാതെ എഴുതി തള്ളുകയാണ്. രണ്ടാമത്തെ ഭൃത്യനാകട്ടെ, ഇവന് നൽകാനുണ്ടായിരുന്നത് 100 ദനാറ് മാത്രമാണ്. ഒരു ദിവസക്കൂലിയാണ് 1 ദനാറ. അങ്ങനെയെങ്കിൽ 10,000 താലന്ത് എന്ന് പറയുന്നത് 200,000 വർഷത്തെ കൂലിയാണെന്ന് മറക്കരുത്. ആസ്ട്രോണോമിക്കൽ പ്രപ്പോർഷൻസ്, വർണ്ണനാതീതമായ വലിപ്പമാണത്. ദൈവത്തിൻ്റെ മഹത്തായ ഈ അനുപാതത്തിലേക്കാണ് നാം നമ്മെ തന്നെ ചേർത്ത് വെച്ച് വായിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്രൈസ്തവികതയുടെ ആധാരം മാനുഷിക നീതിയല്ല, ദൈവിക നീതിയാണ്. ദൈവം നമ്മെ കാണുന്ന രീതിയും അതിലുൾച്ചേരുന്നു. ക്ഷമിക്കേണ്ടത് ഹൃദയപൂർവ്വമാണെന്ന് നാഥൻ പറയുന്നുണ്ട്. നിസ്സംഗത, ഇൻഡിഫറൻസ് പ്രഖ്യാപിച്ചുകൊണ്ട് നാം പലപ്പോഴും പറയാറുണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നുവെന്ന്. ഓർക്കുക, അങ്ങനെ നാം ക്ഷമിച്ചുവെന്ന് കരുതുന്ന സന്ദർഭങ്ങളിൽ പോലും നമ്മുടെ പ്രതിയോഗിയെ വീണ്ടും ഇഞ്ചിഞ്ചായി നാം നമ്മുടെ ഹൃദയത്തിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ ചോര ചൊരിയാതെ തന്നെ. എത്രമേൽ കടമാണ് നമുക്ക് ഇളവ് ചെയ്ത് ലഭിച്ചിരിക്കുന്നതെന്ന് പലപ്പോഴും നാം മറന്നുപോകുന്നുണ്ട്. നാം നമ്മുടെ തന്നെ വീഴ്ചകളെ ഗണിക്കാതെ പോകുന്നത് കൊണ്ടാണിത്. മത്തായി 19:1 വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് പറയുന്നത്. ഈ സംഭവങ്ങൾക്ക് ശേഷം എന്നൊരു പ്രയോഗത്തിലാണത് ആരംഭിക്കുന്നത്. 5 പ്രാവശ്യം മത്തായി സുവിശേഷത്തിൽ ഈ പ്രയോഗം കടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം ധ്യാനിച്ച മോശയുടെ 5 ഗ്രന്ഥങ്ങൾ പോലെ നാം ഇതിനോട് ചേർത്ത് വായിച്ചാൽ അതിനെല്ലാം ശേഷം ഇന്ന് 6-ാം ഗ്രന്ഥമായ ജോഷുവ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് രൂപകാത്മകമായി നമുക്കിതിനെ വായിച്ചെടുക്കാം. ഓരോ ഘട്ടവും കഴിഞ്ഞ് പുതിയൊരു ഘട്ടം ആരംഭിക്കുന്നത് പോലെയാണിത്. നമ്മളുടെ ജീവിതഗതികൾ എപ്പോഴും ഈ ആത്മീയമായ ഉണർവ് ആവശ്യപ്പെടുന്നുണ്ട്. അത് യോർദാൻ കടക്കുന്ന അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നാഥൻ ഗലീലിയെ വിട്ട് യോർദാൻ കടന്ന് യൂദായിലേക്ക് പോയി എന്നിവിടെ പറയപ്പെടുന്നത്. അന്ന് യഹോഷുവ ജോർദാൻ കടന്നു, ഇന്നിതാ യഹോഷുവ ക്രിസ്തു യോർദാൻ കടക്കുന്നു, ജെറിക്കോയുടെ പ്രദേശങ്ങളിൽ ചെന്നെത്തുന്നു യൂദായിലേക്ക്. ഇനിയൊരു മടക്കയാത്ര അവിടെ നിന്ന് അവനില്ല. അവനിന് ഗലീലിയേക്ക് മടങ്ങുന്നത് തൻ്റെ ഉത്ഥാനത്തിന് ശേഷം മാത്രമാണ്. മത്തായി 20:29 തൻ്റെ സഹനമരണങ്ങൾക്കപ്പുറം തൻ്റെ കുരിശിലെ രക്തത്താൽ നാഥൻ എല്ലാത്തിനെയും ദൈവവുമായി അനുരഞ്ജനത്തിലാക്കി. ക്ഷമയുടെ മഹാപ്രവാഹമായി, കടമിളവിൻ്റെ മഹാമേളയായി. കൊളോസ്യർ 1:20 ക്രിസ്തു ഈ ദേശത്തേക്ക് കടന്നുപോയി എന്ന് കുറിക്കുന്നത് മെറ്റൈറോ എന്നൊരു വിചിത്രവും അപൂർവവുമായ വാക്കുകൊണ്ടാണ്. സ്വയം എടുത്തുകൊണ്ട് കടന്നുപോയി എന്നൊരർത്ഥം ഇതിന് കൈവരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ നമ്മെ തന്നെ എടുത്തുകൊണ്ട് പോകണം ഈ ജീവിതയോർദാൻ കടക്കാൻ, ദൈവകാരുണ്യത്തിൻ്റെ വാഗ്ദത്ത ഭൂമിയിലേക്ക്. അവിടെ അപരൻ്റെ രക്തം ചിന്തിക്കൊണ്ടല്ല, സ്വയം ഒരു ബലിയായി നാം തീർന്നുകൊണ്ടായിരിക്കണം അത്. ഞാൻ എന്നെ തന്നെയാണ് കീഴ്പ്പെടുത്തേണ്ടത് എന്ന് ഈ വെട്ടിപ്പിടുത്തങ്ങളുടെ ഗ്രന്ഥം എന്നെ പഠിപ്പിക്കുകയാണ്. Thank you.